ഞാൻ പോന്നു വിപിനേച്ചി. നീ എന്തിനാ പോണ്ടത്? നിനക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ, നിന്നിട്ടെല്ലാം പോയാ മതി. എന്തോ കഷ്ട ദൈവമേ, എന്തെല്ലാം പ്രതീക്ഷകളുമായിട്ട് കടന്നുറങ്ങിയ കുടുംബങ്ങളാന്ന്. നീക്കും മക്കളുവാ അമ്മേ, അമ്മേ, നമ്മളെ നീക്കും മക്കളും, നമ്മളെ നീക്കും മക്കളും. കണ്ട സ്വപ്നോ എന്റെ അപ്പ, എന്റെ നീക്കും മക്കളും. ഞാൻ പേടിച്ചുപോയി ദൈവമേ. വിപിനേച്ചി, വിപിനേച്ചി, നിഗി നീ എന്നാലും വന്നല്ല, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു നിഗി. ഒന്നും സാരമില്ല വിപിനേച്ചി, ഞമ്മള് കൂടപ്പറപ്പല്ലേടി എത്രയായാലും. ഒന്നും കുഴപ്പമൊന്നുമില്ല. നീ ഒരാവശ്യം ചോദിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു നിനക്ക് തരാണ്ട്. അതൊന്നും ഒരു കുഴപ്പമില്ല. ഇതിപ്പോ എന്തായാലും നിനക്ക് നിന്റെ ആവശ്യം നടക്കട്ടെ. നീ ഒരു നല്ല കാര്യത്തിന് ചോദിച്ചല്ലേ, നിന്റെ ആവശ്യം നടക്കട്ടെ നീക്കി. നമ്മള് സന്തോഷത്തിൽ കഴിഞ്ഞാലല്ലേ നീക്കി നമ്മളെ മക്കളും അത് കണ്ടു പഠിക്കൂലോ. എനക്ക് കൂടപ്പറപ്പ് എന്ന് പറയാൻ നീ മാത്രമല്ലേ ഉള്ളൂ. നമ്മളിനി സന്തോഷത്തോടെ കഴിയണം നീക്കി. അതൊന്നും കുഴപ്പമില്ല ചേച്ചി. അന്നേരത്തെ ദേഷ്യത്തിന് ഞാനും ചേച്ചിനോട് എന്തെല്ലോ പറഞ്ഞ്. കൂടപ്പിറപ്പ് അതൊരു വെറും വാക്കല്ല, ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധമാണ്. ജീവിതത്തിൽ വെറുപ്പും വൈരാഗ്യങ്ങളും ഒക്കെ ഉണ്ടാകും, പക്ഷെ അതെല്ലാം മറക്കാനും പൊറുക്കാനുമുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. തെറ്റാരുടെ ഭാഗത്തായാലും ക്ഷമ ചോദിക്കാൻ നമ്മളൊന്ന് മനസ്സ് കാണിച്ചാൽ ചിലപ്പോൾ പല ബന്ധങ്ങളും വേരറ്റു പോകാതെ വൻ വൃക്ഷമായി നിലകൊള്ളും. കൂടപ്പിറപ്പ് അത് കൂടെ പിറന്നത് തന്നെയാണ്.